हरे कृष्णा माता जी। हरे कृष्ण माता जी. ഓക്കെയാണോ? ഓക്കെയാണ് മാതാജി, തുടങ്ങി. ഹരേ കൃഷ്ണ. ഞാനൊരു ഹരേ കൃഷ്ണ മാതാജി. വേണ്ടട്ടെ ഇപ്പം. ജയരാധ മാതാജി. ജയ രാധ മാധവ ജയ കുഞ്ച വിഹാരി. ജയ രാധ മാധവ ജയ കുഞ്ച വിഹാരി. ജയ ഗോപീജന വല്ലഭ ജയ ഗിരിവരധാരി. ജയ ഗോപീജന വല്ലഭ ജയ ഗിരിവരധാരി. ജയ യശോദനന്ദന ജയ വ്രജ ജനരഞ്ജന. ജയ യശോദനന്ദന ജയ വ്രജ ജനരഞ്ജന. ജയ യമുനാ തീരവനചാരി. ജയ യമുനാ തീരവനചാരി. ജയ കുഞ്ച വിഹാരി. ജയ കുഞ്ച വിഹാരി. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. കൃഷ്ണ തുടങ്ങാൻ കേട്ടോ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരമിലീനം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തിഹം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരു വൈഷ്ണവാം ച ശ്രീരൂപം സാഗരജാതം സവർണരഘുനാഥാനിധം തം സജീവം സാദ്വൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണ പാദാൻ ലളിതാം വിശ്വാഗാനിധം ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗൽപദേ ഗോപേശ ഗോപിക കാന്ത രാധാ കാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി വിഷവാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതിരൂപ കൃപ പതിദാനം പാവനേഭ്യോ വൈഷ്ണവോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തി വേദാന്ത സ്വാമിനിധി നാമനെ നമസ്തേ സാരസ്വതി ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നമ്മുടെ ഇന്നത്തെ വിഷയം അഹങ്കാരം, അസൂയ, അക്ഷമ ഇവ സ്വാത്വിക ഭാവത്തെ നശിപ്പിക്കുന്ന വഴികളാണ്. ഇത് നമുക്ക് എങ്ങനെ നമ്മുടെ ഈ എന്താ പറയാ ഭക്തിയില് ബാധിക്കുന്നത് എന്നൊക്കെ നോക്കാം. അതുപോലെ തന്നെ ഇത് നമ്മുടെ ഭൗതികതയിലും ബാധിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ നമുക്ക് ആദ്യം ഭാഗവതത്തിലെ ശ്ലോകം നോക്കാം. നമ്മള് എങ്ങനെയുള്ള മനുഷ്യന്മാരാണ് ഈ കലിയുഗത്തിലുള്ളത് എന്നുള്ളത്. അങ്ങനെ നോക്കുമ്പോ ഭാഗവതം ഒന്നാമത്തെ സ്കന്ധത്തില് പ്രഥമ സ്കന്ധത്തില് പറയണത് പ്രായേണ അല്പായുഷ സഭ്യ കലൗ അസ്മയുഗേ ജന മന്ദമതയോ മന്ദഭാഷാഹി ഉപദ്രുത എന്നാണ് പറയുന്നത്. കലിയുഗത്തിലെ ജനങ്ങള് മിക്കവാറും അല്പായുസുള്ളവരാണ്, ഉത്സാഹം ഇല്ലാത്തവരാണ്, ഏറ്റവും കുറഞ്ഞ ബുദ്ധിയുള്ളവരാണ്, ഭാഗ്യം കുറഞ്ഞവരാണ്, അതുപോലെ തന്നെ രോഗം തുടങ്ങിയ ഉപദ്രവം അനുഭവിക്കുന്നവരാണ് എന്നാണ്. അങ്ങനെ അപ്പൊ നമുക്ക് നോക്കാം യഥാർത്ഥത്തിൽ നമ്മൾ ആരാണ്.
അതേപോലെ ഭഗവാൻ ആരാണെന്നൊക്കെ നോക്കുമ്പോൾ ഭഗവാൻ ഒരു എന്താ പറയാ വിഭു ആത്മാവായിട്ടാണ് പറയുന്നത്. അതുപോലെ നമ്മള് അണു ആത്മാവാണ്. ഭഗവാനാണെങ്കിൽ സച്ചിദാനന്ദനാണ്. യഥാർത്ഥ സ്വരൂപത്തെ ഈ ത്രിഗുണങ്ങളൊന്നും ബാധിക്കുന്നുമില്ല. ഭഗവാന്റെ അടുത്ത് നിന്നാണ് നമ്മൾ ഇവിടെ എത്തിയിരിക്കുന്നത്. കുറെ ജന്മങ്ങളായി ഇവിടെ ഈ ഭൗതികയിൽ കഴിയാണ്. എന്നിട്ട് ഭഗവാന്റെ അടുത്ത് നിൽക്കുമ്പോൾ നമ്മളൊരു ശുദ്ധ സത്വത്തിലായിരുന്നു. അപ്പോൾ തോന്നിയൊരു ആഗ്രഹമാണ് ഒന്ന് സ്വതന്ത്രനാകണം എന്നുള്ളത്. അങ്ങനെ ഭഗവാനോട് ചോദിച്ചു വാങ്ങിയ ജന്മങ്ങളാണ് ഇപ്പോൾ നമ്മൾ ഇവിടെ അനുഭവിക്കുന്നത്. അങ്ങനെ അങ്ങനെ ഒരു എന്താ പറയാ ഈ ഇതിങ്ങനെ വന്നപ്പോ കുന്തി ദേവിയുടെ ഒരു ഉപദേശം എന്നുള്ള ആ ബുക്കില് ഒരു ശ്ലോകം ഉണ്ടായിരുന്നു. ജന്മൈശ്വര്യ ശ്രുത ശ്രീഭിഹി ഏതമാന മതപ്പുമാൻ നൈവാർഹതി അഭിദാതും വൈ ത്വം അഖിഞ്ചന ഘോഷരം. എന്താണ് ശ്ലോകം പറയുന്നത് നോക്കാം. മഹാപ്രഭുവായ ഭഗവാനെ കൃഷ്ണ, ഒരു വിധത്തിലുള്ള ഭൗതിക സമ്പത്ത് ഇല്ലാത്തവർക്ക് മാത്രമേ ഭഗവാനെ എളുപ്പത്തിൽ സമീപിക്കാൻ സാധിക്കൂ. മാന്യമായ ആഭിജാത്യം കൊണ്ടും വലിയ ഐശ്വര്യം കൊണ്ടും ഉന്നതമായ വിദ്യാഭ്യാസം കൊണ്ടും ശരീര സൗഭാഗ്യം കൊണ്ടും സ്വയം വളരുവാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് ആത്മാർത്ഥമായ ഹൃദയത്തോടെ ഭഗവാനെ സമീപിക്കാൻ സാധ്യമല്ല എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാല് ഭൗതികമായി പുരോഗതി എന്നതിന്റെ അർത്ഥം എന്ന് പറയുന്നത് നല്ല കുലത്തിൽ ജനിച്ച് സമ്പത്ത് സമൃദ്ധിയോടും അതുപോലെ ഉന്നത വിദ്യാഭ്യാസത്തോടും നല്ല ശരീര സൗഭാഗ്യത്തോടും കൂടി കഴിയുക എന്നാണ്. ഭൗതിക സമ്പത്ത്, വിദ്യാഭ്യാസം, അതുപോലെ സ്ഥാനമാനങ്ങൾ ഇതെല്ലാം കൂടുതൽ കൂടുതൽ ഉണ്ടാകണം. അപ്പോ എന്താ ഉണ്ടാവണം, ഒരു ഭ്രമം, അത് കൽച്ചലായിട്ട് അത് ഉണ്ടാക്കണം എന്നുള്ള ഒരു ഭ്രമമായി. അപ്പോ ഈ വിഷയ ലാലസന്മാരായ എല്ലാ ജനങ്ങളും ഇതിനെ എന്താ പറയുന്നത്, ഭൗതിക പരിഷ്കാരത്തിന്റെ അഭ്യുന്നതിയിലാണ് എന്നാണ് പറയുന്നത്. ഇതിനെയാണ് ഇത് നമ്മൾക്ക് എന്താണ് ചെയ്യുന്നത്, ഇതിന്റെ ഫലം എന്താണെന്നൊന്നും അവര് അറിയണില്ല. ഇത് ഇത്രയും കാര്യങ്ങളൊക്കെ വർദ്ധിക്കും. അതായത് വിദ്യാഭ്യാസം ആയാലും ശരി, അതുപോലെ സമ്പത്ത്, ശരീര സൗഭാഗ്യം എന്ന് പറയുമ്പോ നമ്മള് ജനിക്കുമ്പോൾ കിട്ടുന്ന സൗന്ദര്യം തന്നെയാണ്. അത് നമുക്ക് ഇപ്പൊ പറയില്ലേ ലോകസുന്ദരിയൊക്കെ ആയിട്ടുള്ള പട്ടം ലഭിക്കുക എന്നുള്ളത്. അപ്പൊ അങ്ങനെയുള്ളതും കൂടി അതൊക്കെ വരുമ്പോഴുണ്ടാവുന്ന എന്താണ്, അവർക്ക് ശരിക്കും ഉള്ളില് അഹങ്കാരാണ് വരുന്നത് എന്നുള്ളത് അവര് പോലും അറിയണില്ല. അഹങ്കാരം കൊണ്ട് വരികയാണ്. കാരണം എന്താ വെച്ചാല് അവർക്ക് അഹങ്കരിക്കാൻ മാത്രം എന്താ വെച്ചാല് അവർക്ക് ഭഗവാനെ പറ്റി അറിയുന്നില്ല. അവർ ഭഗവാനായിട്ട് ഒരു ടച്ച് വരുന്നില്ല. അതുകൊണ്ടാണ് അവര് അഹങ്കാരം അവർക്ക് കൂടുതലായിട്ട് വരുന്നത്. അങ്ങനെയുള്ളവർക്ക് എങ്ങനെയായിരിക്കും എന്ന് പറയുന്നത്, ക്ഷണികമായിട്ടുള്ള കാര്യങ്ങളാണ്, എപ്പോ വേണമെങ്കിലും നശിക്കാം അല്ലെ. സമ്പത്തായാലും അതുപോലെ തന്നെ വിദ്യാഭ്യാസത്തിന് എന്ന് പറഞ്ഞ ഉന്നത വിദ്യാഭ്യാസം നേടിയിട്ട് ചിലപ്പോ അതില് ആ സ്ഥാനത്തിൽ ഇരിക്കാൻ ചിലപ്പോ ആ യോഗ്യത കിട്ടാണ്ടൊക്കെ വരാം. കുറെ പഠിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം കാര്യമില്ലല്ലോ, അതിന് യോഗ്യത വേണം. അപ്പൊ അത് ഇല്ലാതാവാനും പല കാര്യങ്ങളും ഉണ്ട്. അങ്ങനെ നമ്മൾ നോക്കുമ്പോ എന്താ പറയാ, ഇത് ക്ഷണികമായിട്ടുള്ള കാര്യങ്ങളാണ് എന്നുള്ളത് ഈ നേടിയെടുത്തവരാരും ചിന്തിക്കണില്ല. അവരുടെ ഉള്ളില് അഹങ്കാരാണ്, ഇതൊക്കെ നേടിയിട്ടുണ്ട് എന്നുള്ള ഒരു അഹങ്കാരം വരികയാണ്. അങ്ങനെ അവരത് മനസ്സിലാക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഇങ്ങനെ അഹങ്കരിക്കുന്നത്. അവർ അജ്ഞാനത്തിലാണ്, അതുകൊണ്ടാണ് അഹങ്കാരം വരുന്നത്. അങ്ങനെ എന്താ പറയാ, ഓ കൃഷ്ണ അല്ലെങ്കിൽ ഗോവിന്ദ എന്നൊന്നും വിളിക്കാനുള്ള ഒരു ഇത് അവർക്ക് ലഭിക്കുന്നില്ല. ആ നാമം ജപിക്കാനൊന്നും ഭഗവാനെ വിളിക്കാനും അവർക്ക് കഴിയണില്ല. ഈ അഹങ്കാരം ഉള്ളത് കൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. എന്നാൽ ഇത് ഇല്ലാതാക്കാൻ ഈ ഭഗവാന്റെ ഈ പുണ്യനാമം മാത്രം ഒരിക്കൽ ഉച്ചരിച്ചാൽ മതി എന്നാ പറയുന്നത്. ശാസ്ത്രത്തിൽ പറയുന്നത് ഒരു പ്രാവശ്യം ഉച്ചരിച്ചാൽ മതി എന്നുള്ളതാണ്. അപ്പോ ഇതെല്ലാം അഹങ്കാരങ്ങളായാലും അതുപോലെ അസൂയായാലും നശിക്കാന് അധികം ഇതൊന്നും വേണ്ട, അത് നശിപ്പിക്കാൻ നമുക്ക് കഴിയും എന്നുള്ളതാണ്. പിന്നെ നമ്മൾ പറയും മിഥ്യ അഹങ്കാരം, അന്ധകരണത്തിൽ പറയുന്നുണ്ട് അല്ലെ, ചിത്തം മനസ്സ് ബുദ്ധി മിഥ്യ അഹങ്കാരം. എന്നാൽ നമ്മൾ ഇതിനെ ഒന്നല്ല ഇവിടെ പറയുന്നത്, നമ്മൾ ദുരഹങ്കാരത്തെ പറ്റിയാണ് പറയുന്നത്. ആ മിഥ്യാഹങ്കാരത്തെ ഒന്നും നമുക്ക് ഇല്ലാതാക്കാൻ പറ്റില്ല. കാരണം അങ്ങനെയാണെന്ന് ചിത്തത്തിന് മനസ്സിനൊക്കെ ഇല്ലാണ്ടാക്കണ്ടേ. അപ്പൊ അതൊന്നും ഇല്ലാണ്ടാക്കാൻ പറ്റുന്ന കാര്യമില്ല. നമ്മുടെ ഉള്ളിൽ വരുന്ന ദുരഹങ്കാരം, അതായത് ഇപ്പൊ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ വളരുമ്പോൾ ഉണ്ടാവുന്ന ആഗ്രഹങ്ങള്, വളരുമ്പോഴുണ്ടാവുന്ന അഹങ്കാരാണ് നമ്മൾ പറയുന്നത്. പിന്നെ അതെങ്ങനെയാണ് ഈ നമ്മൾ ഈ ഭൗതിക പ്രകൃതിയുടെ മായയ്ക്ക് വശംവദരായിട്ട് ഈ ത്രിഗുണങ്ങൾ നമ്മളെ ബാധിക്കുകയാണ് ഇവിടെ ഭൗതികതയിൽ വരുമ്പോ. അങ്ങനെ രജോ ഗുണം വർദ്ധിച്ചു വരുമ്പോഴാണ് നമ്മളിലെ ആഗ്രഹങ്ങളും വളരുന്നത് എന്ന് പറയുന്നത്. ഈ ആഗ്രഹം വന്നാൽ എന്താ ഉണ്ടാവുന്നത്, ഭൗതിക ഐശ്വര്യം നേടാനുള്ള ഒരു തന്ത്രപ്പാടിലായി ആ വ്യക്തി. അതിനു വേണ്ടിയിട്ട് കഠിനമായിട്ട് അധ്വാനം ചെയ്യുകയായി. അങ്ങനെ നേടിയെടുക്കുന്ന സമ്പത്തായാലും അതുപോലെ വിദ്യ ആയാലും സ്ഥാനമാനങ്ങളായാലും ശരീര സൗഭാഗ്യങ്ങളിലും
ഉയർച്ച വരുന്നതിനനുസരിച്ച് ഈ വ്യക്തിയുടെ ഉള്ളില് അഹങ്കാരം ഉണ്ടാവുകയാണ്. അതുപോലെ അക്ഷമ എന്ന് പറയുന്നതും ഉണ്ടാവില്ല അവർക്ക് എന്നുള്ളതാണ് പറയണത്. കാരണം ഇതാണ്, അവരിൽ ഭഗവാനോടുള്ള ഭക്തി ഇല്ല, അത് തന്നെയാണ് കാരണം. അതിനാല് അഹങ്കാരം വർദ്ധിക്കുമ്പോൾ എല്ലാം ഭഗവാൻ നമുക്ക് തന്നതാണ് എന്നുള്ള എന്താ അവർക്ക് അറിയാത്തത് കൊണ്ടുള്ള ഒരു ദോഷമാണ് ഇവിടെ സംഭവിക്കുന്നത്. അങ്ങനെ അവര് അതിന്റെ യജമാനൻ ഞാനാണ് എന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ നേടിയെടുത്തത് പല വഴി കൂടെ പോണതൊന്നും അവർ അറിയുകയും ചെയ്യില്ല. എന്താ വെച്ചാല് രോഗമായിട്ടായാലും എത്ര നേടി വെച്ചിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ സ്ഥാനമാനായാലും അതൊക്കെ നഷ്ടപ്പെടാനും അധികം നേരമില്ല. സൗന്ദര്യം ആയാലും ശരി, അതൊക്കെ സൗന്ദര്യമൊക്കെ എത്ര പെട്ടെന്ന് നശിക്കാനുള്ള ഒരു കാര്യങ്ങളാണ്. അപ്പൊ എന്താ പറയാ, ഇവരെ പിന്നെ ഇതിൽ തന്നെ കിടന്നിട്ട് ജന്മമൃത്യു ജരാവ്യാധികളില് ഈ സംസാര ചക്രത്തിൽ പെട്ടിട്ട് പുനരഭിജനനം പുനരഭിമരണം എന്ന സ്ഥിതി തുടർന്നു കൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്നത്. ഇതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴികളാണ് നമുക്ക് ശ്രീശുക ഗോസ്വാമിയിൽ കീർത്തിക്കപ്പെട്ട സർവവേദാന്ത സാര സിദ്ധാന്തമായ ശ്രീമദ് ഭാഗവതവും ഭഗവാന്റെ വാണികളായ ശ്രീമദ് ഭഗവത്ഗീതയും. നമുക്ക് ഇതെല്ലാം വ്യക്തമായി മനസ്സിലാവുന്ന വിധത്തില് യഥാരൂപത്തില് നമ്മുടെ അന്താരാഷ്ട്ര കൃഷ്ണബോധ സ്ഥാപക ആചാര്യനായ ദിവ്യ പൂജ്യ ശ്രീമദ് AC ഭക്തിവേദാന്ത സ്വാമി പ്രഭാതർ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ആദ്യം തന്നെ പ്രഭാതരെ ഒന്ന് സ്തുതിക്കാം. ശ്രീല പ്രഭാത് കി ജയ്. അതിലേക്ക് നമ്മൾ എന്താ വേണ്ടത്, നമുക്ക് ശ്രദ്ധ കിട്ടണം അല്ലെ. ശ്രദ്ധ എങ്ങനെ കിട്ടും? നമുക്ക് ശ്രദ്ധ വരണം എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഭക്തൻ മുഖാന്തരം നമുക്ക് ശ്രദ്ധ കിട്ടണം. അങ്ങനെ ഒരു ഭക്തൻ മുഖാന്തരം ശ്രദ്ധ കിട്ടിയതാണല്ലോ നമ്മളിവിടെ വന്നിരിക്കുന്നത് തന്നെ. അപ്പൊ ഈ ഭക്തനിലുള്ള ശ്രദ്ധ ആ ഭക്തൻ പറഞ്ഞത് കേട്ട് നമ്മള് ഒരു സത്സംഗത്തിൽ പോയി. ആ സത്സംഗത്തിൽ ചെന്നപ്പോ ആ സത്സംഗത്തിലെല്ലാം അവിടുത്തെ എന്താ പറയാ ആചാര്യൻ അല്ലെങ്കിൽ ഗുരു നമ്മളോട് പറഞ്ഞു തന്നിട്ടുള്ള ആ ഒരു ഇത് വെച്ചിട്ട് നമ്മള് മുന്നിലേക്ക് പോവുകയാണ്. ഭക്തി എന്താന്നുള്ളത് മനസ്സിലാവാൻ വിധത്തിൽ നമ്മൾ മുന്നിലേക്ക് പോകുമ്പോ നമ്മുടെ ഉള്ളില് ഇപ്പൊ അടിഞ്ഞു കൂടിയിട്ടുള്ള ഈ അഹങ്കാരമായാലും ശരി, അതുപോലെ അസൂയ ആയാലും ശരി, അതൊക്കെ പതുക്കെ നശിച്ചു പോകും. പറഞ്ഞു തന്നിട്ടുള്ളത് എന്തായിരിക്കും? അദ്ദേഹം ഗുരു അല്ലെങ്കിൽ ആചാര്യൻ പറഞ്ഞു തരുന്നത് നമുക്ക് എന്താ പറയാ 16 മാല ജപിക്കണം, അതുപോലെ നമ്മൾ യമനിയമങ്ങളൊക്കെ ശീലിക്കണം എന്നുള്ളതാണ്. അത് വെച്ചിട്ട് നമ്മൾ പോവുകയാണെന്ന് വെച്ചെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ നേടിയെടുക്കുകയാണെങ്കിലും നമുക്ക് അതൊന്നും നഷ്ടപ്പെടാണ്ട് കിട്ടും. നമുക്ക് ഇത് ഇല്ലാത്തത് കൊണ്ടാണ് ഈ നഷ്ടങ്ങളൊക്കെ വരുന്നത്. അവിടെ നമുക്ക് എന്താണ് പറയുക, മാത്സര്യം ഇതൊക്കെയാണ് വരുന്നത്. ഈ അസൂയ വരുമ്പോൾ തന്നെ മാത്സര്യമായി പിന്നീട്. അതിന് പിന്നെന്താ പറയാ, അസൂയക്ക് തന്നെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ശിശുപാല രാജാവ്, ശിശുപാലൻ എന്ന് പറയുന്നത് നമ്മുടെ ഭഗവാനോടാണ് അസൂയ പുലർത്തി വന്നിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിന് ചെറുപ്പം മുതലേ ഉണ്ട് ഭഗവാനോട് അസൂയ എന്ന് പറയുന്നത് ഭഗവാന് ഏറ്റവും കൂടുതൽ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണെന്നാ പറയുന്നത്. അസൂയായിട്ട് എല്ലാം ഭഗവാൻ ക്ഷമിക്കും, പക്ഷെ അസൂയയോട് ഭഗവാൻ ക്ഷമിക്കില്ല എന്നുള്ളതാണ് പറയുന്നത്. ഈ ശിശുപാല മഹാരാജാവ് ചേതി രാജാവാണ്. അദ്ദേഹം എന്താ പറയാ, ഈ ചെറുപ്പത്തിൽ തന്നെ ചെറിയ കുട്ടിയായിരിക്കുമ്പോ അദ്ദേഹം ജനിച്ചു തന്നെ 4 കൈയും 3 കണ്ണുമായിട്ടാണ് ഇത്ര. അപ്പൊ ഒരു ദിവസം കൃഷ്ണന്റെ അമ്മായിയുടെ മകനാണ് ഇദ്ദേഹം. അവിടെ പോയപ്പോ ഈ കുട്ടീനെ എടുത്തതോട് കൂടിയിട്ട് കുട്ടിയുടെ ഈ 2 കണ്ണും അതുപോലെ ഒരു കണ്ണും 2 കൈയും ഇല്ലാതായി എന്ന് പറയുന്നത്. അപ്പൊ സാധാരണത്തെ പോലെ ഒരു മനുഷ്യക്കുട്ടിയായിട്ട് ഇതായി. അപ്പൊ ഒരു അശരീരി ഉണ്ടായിരുന്നു അത്ര. ഇവൻ തന്നെയാണ് ഈ കുട്ടിയുടെ അന്തകൻ എന്ന് പറഞ്ഞിട്ട്. അത് കേട്ടപ്പോ ശിശുപാലന്റെ അമ്മ ചോദിക്കുകയാണ്, നീയാണ് കൃഷ്ണ എന്റെ മോനെ കൊല്ലുക എന്നൊക്കെ ചോദിക്കുമ്പോ പറയില്ല, ഞാന് അങ്ങനെ ചെയ്യുന്നില്ല, പക്ഷെ ഇവൻ എന്നെ 100 ചീത്ത വിളിക്കുന്നത് വരെ ഞാൻ ഇവനെ ഒന്നും ചെയ്യില്ല. 100ാമത്തെ ചീത്ത വിളിച്ചാൽ ഞാന് അവനെന്തെങ്കിലും ചെയ്യും എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ശിശുപാലനാണെച്ചെങ്കിൽ ഭഗവാനോട് എപ്പോഴും അസൂയ, ഭഗവാൻ എന്ത് ഇതായാലും അതിനൊക്കെ അസൂയായിട്ടും പിന്നെ ഭഗവാനെ ചീത്ത വിളിക്കുക, ഇതിലൊക്കെ 1ാം നമ്പറാണ് ശിശുപാലൻ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് രാജസൂയ യജ്ഞം നടക്കുന്നത്. രാജസൂയ യജ്ഞത്തില് എന്താ പറയാ, അതിന്റെ ലാസ്റ്റ് 36 മാസം കൊണ്ട് തോന്നുന്നു അത് നടത്തിയെടുക്കുന്നത്. എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. അപ്പൊ അതില് രാജസൂയ ലാസ്റ്റ് ദിവസം അത് പൂർത്തിയാവണച്ചെങ്കിൽ അഗ്രപൂജ കൂടി ചെയ്യണം. ഈ അഗ്രപൂജയില്
ഒരു അഗ്രപൂജയ്ക്ക് വേണ്ടിയിട്ട് ആരെങ്കിലും തെരഞ്ഞെടുക്കണം. അപ്പൊ അങ്ങനെ അവിടെയുള്ള ഋത്തിക്കുകളായാലും അതുപോലെ അവിടെ ഹോമം നടത്താൻ വന്നിട്ടുള്ള മഹർഷിമാരും മറ്റുള്ളവരൊക്കെ കൂടിയിട്ട് ആരെയാണ് തിരഞ്ഞെടുക്കേണ്ടതെന്ന് ചോദിച്ചപ്പോ അവിടെ നമ്മുടെ എന്താ പറയാ ശാസ്ത്രജ്ഞാനിയാണെന്ന് പറയുന്നത് സഹദേവൻ. സഹദേവനും ഭീഷ്മരുമാണ് അത്രേ, ഭീഷ്മ പിതാമഹനുമാണ് പറഞ്ഞത് നമ്മുടെ ശ്രീകൃഷ്ണ ഭഗവാനാണ് ഇതിന് ഏറ്റവും അഗ്രഗണ്യനായ ആള് എന്നുള്ളത്. അപ്പൊ അങ്ങനെ അതോട് കൂടിയിട്ട് എന്തുണ്ടായി, ശിശുപാലന് ഒന്നും കൂടി ദേഷ്യം കൂടുതലായി. അപ്പൊ കൂടുതല് ദേഷ്യമല്ല, അസൂയ കൂടുതലായി. എന്തൊക്കെയാ കിട്ടണത് അത് ഒന്നാമത് എന്താ അവിടെ രാജസൂയ യാഗം നടക്കുമ്പോ തന്നെ അങ്ങനെ അസൂയായിട്ടാണ് ഇരിക്കുന്നത്. അതിന്റെ ഉള്ളിൽ കൂടെ ഭഗവാനും കൂടി അതില് അഗ്രപൂജയ്ക്ക് നിയോഗിച്ചു എന്ന് പറഞ്ഞപ്പോ കൂടുതൽ ദേഷ്യമായി, അസൂയായി ഭഗവാനോട്. അങ്ങനെ അസൂയ ഇതായപ്പോ എന്തായി, പിന്നെ ഭഗവാനെയാണ് എന്നുള്ള ആയോട് കൂടിയിട്ട് അവിടെയുള്ള എല്ലാവരും കാഹള ശബ്ദങ്ങളും ജയശബ്ദങ്ങളും മുഴക്കാൻ തുടങ്ങി. പിന്നെന്താ, ദേവന്മാരൊക്കെ പുഷ്പവൃഷ്ടി നടത്താൻ തുടങ്ങി. അങ്ങനെ ഒരു എന്താ പറയാ സന്തോഷത്തിലായതുകൊണ്ട് ഇതൊക്കെ കണ്ടിട്ട് ശിശുപാലന് സഹിക്കാൻ വയ്യാണ്ടായപ്പോ ശിശുപാലൻ തുടങ്ങി ചീത്ത വിളിക്കില്ല ഭഗവാനെ. വിളിച്ചിട്ട് 100ാമത്തെ വിളി എത്താറായി തുടങ്ങി. അതിന്റെ മുന്നേ തന്നെ അവിടെ ഉണ്ടായിരുന്ന രാജാക്കന്മാര്, എല്ലാ രാജാക്കന്മാരും അവിടെ കൂടിയിട്ടുണ്ട്. അവര് ഇത് കേട്ടിട്ട് കുറെ പേരൊക്കെ പോയിത്രേ. കാരണം വിളിക്കണത് ആരെയാണ്? ഭഗവാനെയാണ് ചീത്ത വിളിക്കുന്നത്. നമ്മുടെ ആചാര്യന്മാര് പറയുന്നുണ്ട്, ഭഗവാനായാലും ഭഗവാന്റെ ഭക്തനായാലും ആരെങ്കിലും എന്തെങ്കിലും പറയുകയാണ് വെച്ചാൽ നമുക്കത് തിരിച്ച് അവരോട് അതിന് മറുപടി പറയാൻ സാധിക്കുന്നില്ലെങ്കിൽ നമ്മൾ അവിടുന്ന് സ്ഥലം വിട്ടോളണം. പറയാൻ കഴിയുന്നില്ലെങ്കിൽ അത് കേട്ട് നിൽക്കരുത് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ കുറെ പേര് അങ്ങനെ പോയത് ചിലപ്പോ അതുകൊണ്ടായിരിക്കാം എന്ന് വിചാരിക്കാം നമുക്ക്. കുറെ പേര് പോയി എന്ന് പറഞ്ഞപ്പോ പിന്നെ കുറെ പേര് യുദ്ധത്തിനായിട്ട് ഒരുങ്ങായിരുന്നു. അത് കണ്ടപ്പോഴും 100ാമത്തെ വിളിയും കൂടിയിട്ട് വിളിച്ചു കഴിഞ്ഞു. അപ്പൊ പിന്നെ ഭഗവാൻ അദ്ദേഹത്തിനെ പിന്നെ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ അവിടെ അസൂയ മൂത്തിട്ടാണ് ഇങ്ങനെ ഉണ്ടാവുന്നത്. അങ്ങനെ ഈ അസൂയ മൂത്ത് വരുമ്പോ എന്താണ് അത്രേ, ഒരു ജന്മം അങ്ങനെ ആചാര്യന്മാര് പറഞ്ഞു കേട്ടുള്ളതാണ് കേട്ടോ. കുറെ അസൂയ ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് ഒരു ദിവസം ഒരാൾ മരിച്ചു കഴിഞ്ഞാല് ആ ഒരു ജന്മം അയാള് എന്തായിട്ട് പാമ്പായിട്ട് ജനിക്കൂത്രേ. കാരണം ഏറ്റവും കൂടുതൽ അസൂയ കൂടുതലുള്ളത് പാമ്പിനാണെന്ന് പറയുന്നത്. അങ്ങനെ പാമ്പായിട്ട് ജനിക്കും എന്ന് പറയുന്നത്. അങ്ങനെ പാമ്പ് എന്ന് പറയുന്നത് എന്താ വെച്ചാൽ ഒറ്റയ്ക്കേ പോവുള്ളൂ. കൂട്ടായിട്ടൊന്നും പാമ്പ് നടക്കാറില്ല. നമ്മള് കുറെ ഉറുമ്പ് കൂട്ടായിട്ട് പോണു, അല്ലെങ്കിൽ കുറച്ച് പശുക്കളും ഒക്കെ ഇങ്ങനെ ഒരുമിച്ച് പോണു എന്ന് പറയണൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ പാമ്പ് കൂട്ടായിട്ട് പോകണമെന്ന് നമ്മൾ കേട്ടിട്ടില്ല കേട്ടാ. അപ്പൊ അത് അങ്ങനെ പോവാൻ കാരണം, ഒറ്റയ്ക്കാവാൻ കാരണം ഈ അസൂയ ഉള്ളവരെന്നെ എല്ലാവരും ഒറ്റയ്ക്കാക്കും എന്നുള്ളതാണ്. ഒറ്റപ്പെടും അസൂയ വേണം വന്നാല്. അതിപ്പോ എന്താ പറയാ ഭൗതികതയിൽ മാത്രമല്ല, നമ്മുടെ ആധ്യാത്മികതയിൽ വന്നാലും അത് ഒറ്റപ്പെടൽ തന്നെയായി മാറും. അങ്ങനെ ഒറ്റപ്പെട്ടിട്ട് എന്തുണ്ടാവും, ഈ ആൾക്ക് ഒരിക്കലും എന്താ പറയാ അവനവനോട് തന്നെ വെറുപ്പാവാൻ തുടങ്ങും. അങ്ങനത്തെ ഒരു ജീവിതമാണ് പിന്നീട് അയാൾ നയിക്കാന്ന് പറയുന്നത്. ഈ അസൂയ ഉള്ളവരോടൊന്നും ഭഗവാൻ ഒരിക്കലും പൊറുക്കില്ല എന്നുള്ളതാണ് പറയണത്. അപ്പൊ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അസൂയ വരാതിരിക്കാൻ എന്ത് ചെയ്യണം? നമ്മൾ ഭഗവാന് ഇല്ലാത്തത് കൊണ്ട്, ഭഗവാൻ നമ്മുടെ കൂടെ നമ്മൾ നിർത്താത്തതും, ഭഗവാന് പ്രിഫറൻസ് കൊടുക്കാണ്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് ഈ വക കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അതിനെ ഇല്ലാതാക്കാന് നമ്മൾ ശരിക്ക് എന്താ പറയാ, നമുക്ക് പറഞ്ഞു തന്ന പോലെയുള്ള 16 മാലയും അതുപോലെ യമനിയമങ്ങളൊക്കെ നമ്മൾ ശരിയായിട്ട് ചെയ്യുകയാണ് വെച്ചെങ്കിൽ നമ്മൾക്ക് ഈ കാര്യങ്ങളൊക്കെ നമുക്ക് പതുക്കെ നമ്മുടെ ഉള്ളിൽ നിന്ന് നമുക്ക് കളയാൻ പറ്റും. നമ്മളുടെ ഉള്ളിൽ ഉണ്ടാവും ഇത്. കാരണം നമ്മൾ ജന്മങ്ങളായിട്ട് നമ്മൾ ഇവിടെ വന്നു കൂടിയിട്ടുള്ളതാ. ജന്മങ്ങളായിട്ട് ഈ വക കാര്യങ്ങൾ ഈ ഭൗതികതയിൽ കിടന്നിട്ട് നമ്മൾ ഒറ്റ ദിവസം കൊണ്ട് നമുക്കിത് കളഞ്ഞിട്ട് പോവാമെന്നൊന്നും നമ്മൾ വിചാരിക്കണ്ട. അല്ലെങ്കിൽ ഒരു മാസം മാല ജപിച്ചു, അല്ലെങ്കിൽ ഞാനെല്ലാം ചെയ്യുന്നുണ്ട്, എനിക്ക് ഇതൊന്നും പോണില്ല എന്നൊന്നും വിചാരിച്ചാൽ ഒറ്റ ദിവസം കൊണ്ടൊന്നും പോയില്ല. കുറെ നമ്മൾ ചെയ്തു കൂട്ടിയിട്ടുള്ളതൊക്കെ പോയി കിട്ടണ്ടേ. അത് ജന്മങ്ങളായിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അത് നമ്മൾ പതുക്കെ നമ്മുടെ ഉള്ളിൽ നിന്ന് പോകും. നമ്മൾ കുറെ ക്ഷമയോട് കൂടി, അവിടെ അക്ഷമയ്ക്ക് അവിടെ സ്ഥാനമൊന്നുമില്ല. അവിടെ നല്ല ക്ഷമയോട് കൂടിയിട്ട് നമ്മൾ ഇരുന്നാലേ നമുക്ക് ഇതിൽ നിന്നൊക്കെ പുറത്ത് കടക്കാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെ അഹങ്കാരത്തിന്റെ മറ്റൊരു മൂർത്തിഭാവമാണ് നമ്മുടെ കാളിയൻ അല്ലെ. കാളിയൻ ഇന്നെന്താ ചെയ്ത അഹങ്കാരം തീർക്കാൻ ഭഗവാൻ ഓരോ സ്റ്റെപ്പും നൃത്തമാണ് ചെയ്തത് ആ പണത്തിന്റെ മുകളിൽ.
അപ്പൊ ഓരോ പണം താഴ്ത്തുമ്പോ ഓരോ കാല് വെക്കുമ്പോഴും അത് താഴും, പിന്നെ പൊന്തിക്കും. അപ്പൊ അങ്ങനെ ചവിട്ടി ചവിട്ടി നൃത്തം വെച്ചിട്ടാണ് ആ അഹങ്കാരത്തെ കളഞ്ഞത്. നമ്മളും അതുപോലെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ഉള്ളിലുള്ള ഈ അഹങ്കാരത്തെ കളയാൻ നമുക്ക് ചവിട്ടി കൂടാനൊന്നും പറ്റില്ല. അതിനെന്ത് ചെയ്യണം? നമ്മൾ ശരിക്ക് നാമം ജപിക്കുക തന്നെ ചെയ്യണം. ഭഗവാന്റെ നാമം ജപിക്കുമ്പോ ഈ അഹങ്കാരമൊക്കെ പതുക്കെ പതുക്കെ ഇല്ലാണ്ടായിട്ട് നമ്മുടെ ഉള്ളിൽ നിന്ന് പോണത് കാണാൻ നമുക്ക്. പതുക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. നമ്മുടെ കഴിഞ്ഞ കുറെ നാളുകളായിട്ട് നമ്മുടെ ജീവിതം എങ്ങനെ, ഇപ്പൊ ഈ ഭക്തിയിൽ വന്നപ്പോ എന്താണ് നമ്മുടെ ജീവിതം എന്നൊക്കെ മനസ്സിലാവുമ്പോ നമുക്ക് അറിയാം. കുറെ പെട്ടെന്ന് പോണെന്ന് വിചാരിച്ചാലും നടക്കുന്ന കാര്യമല്ല. അപ്പൊ ക്ഷമയോട് കൂടിയിട്ട്, അക്ഷമയൊന്നും അവിടെ, അക്ഷമയ്ക്ക് സ്ഥാനേ ഇല്ല. അത് പിന്നെ നമുക്ക് പിന്നെ നമ്മുടെ പ്രഭാതരനെ തന്നെ നോക്കാലോ. പ്രഭാതരാണെന്ന് വെച്ചാൽ ഒരുപാട് എന്താ പറയാ, സാമ്പത്തികമായിട്ടുള്ള ഒരു കുടുംബത്തിൽ ജനിച്ച വ്യക്തിയായിരുന്നു. പിന്നീട് ആ അവസരത്തിലും ഭഗവാന് വേണ്ടിയിട്ട് എന്തും ചെയ്യുവാനും ഉള്ള ഒരു മനസ്സായിരുന്നു. പിന്നീട് അദ്ദേഹത്തിന് കുറെ ബുദ്ധിമുട്ടുകളൊക്കെ വന്നു. പിന്നീട് ആ ബുദ്ധിമുട്ടുകളൊക്കെ വന്നപ്പോ എന്തുണ്ടായത്? അദ്ദേഹം അത് ഭഗവാനെ ഉപേക്ഷിച്ച് പോവുന്നല്ല ചെയ്തത്. ഭഗവാന്റെ അടുത്തേക്ക് വീണ്ടും വീണ്ടും കൂടുതൽ കൂടുതൽ മുന്നിലേക്ക് ആത്മീയ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയായിരുന്നു എന്നാണ് പറയുന്നത്. പ്രഭാതയുടെ ബുക്കിൽ തന്നെ എല്ലാം പറയുന്നുണ്ട്. കുറെ പേരൊക്കെ വായിച്ചിട്ടുള്ളവരായിരിക്കും എന്നറിയാം, എന്നാലും ഞാൻ പറഞ്ഞു എന്ന് മാത്രം. പ്രഭാതര് പിന്നീട് എന്താ പറയാ, വീട്ടില് തന്നെ പ്രഭാതർക്ക് സപ്പോർട്ടായിട്ട് ഭാര്യ പോലും ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നു. അപ്പൊ അതിൽ തന്നെ അവിടെ തന്നെ നമുക്ക്, അവിടെ പ്രഭാതർ എന്തോരം ക്ഷമയോട് കൂടിയിട്ടാണ് അവിടെ നിന്നത്. അതുപോലെ നമ്മളിപ്പോ ഇപ്പൊ വന്നിങ്ങനെ ഈ ഇസ്കോണിന്റെ കുടുംബത്തിൽ നമ്മൾ വന്ന് ഇരിക്കാൻ തന്നെ പ്രഭാതരുടെ ക്ഷമയും ഒക്കെയാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അനുകമ്പയാണ്, അദ്ദേഹത്തിന്റെ കാരുണ്യാണ് എന്നുള്ളതൊക്കെ മനസ്സിലാക്കാം നമുക്ക്. അതുപോലെ തന്നെ ഒരുപാട് ഓരോ ക്ഷേത്രങ്ങൾ പണിയുമ്പോഴും അവിടെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ട്. എന്നിട്ട് അവിടെ ഒന്നും തളരാണ്ട് പ്രഭാതര് മുന്നോട്ട് പോവുകയാണ്. അതൊക്കെ നമുക്ക് മാതൃകയാണ്. നമുക്ക് നോക്കിയാല് പ്രഭാതരെ നോക്കിയിട്ട് നമുക്ക് പ്രഭാതർ ചെയ്തത് അതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും നമുക്ക് മനസ്സിലാക്കാം ഇങ്ങനെയൊക്കെയാണ് പോണ്ടത് എന്നുള്ളത്. പിന്നെ നമുക്ക് എന്താ പറയാനുള്ളത്? പ്രഭാതര് അതുപോലെ ഉയർന്ന ഒരു ഇതിലേക്ക് വന്നിട്ടും അഹങ്കാരം ഒന്നും അവിടെ കാണുന്നില്ല. അപ്പോഴും എന്താണ് ഉണ്ടായിരുന്നത്? നമ്മളെ പോലുള്ള പതിതരായ ഈ ജീവാത്മാക്കളെ ഭഗവാനിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള ആ ഒരു പ്രയാണമായിരുന്നു മുഴുവൻ ചെയ്തായിരുന്നത് അല്ലെ. എന്താണ് വീണ്ടും കൂടുതൽ കൂടുതൽ ഇവരെ എങ്ങനെ എത്തിക്കണം എന്നുള്ള ആ ഒരു ഇതായിരുന്നു. അപ്പൊ അതൊക്കെ നമ്മൾ നോക്കി മനസ്സിലാക്കിയിട്ട് നമ്മുടെ ജീവിതത്തില് വരുന്ന ഈ അഹങ്കാരായാലും അസൂയായാലും അതൊക്കെ ഒന്ന് നോക്കി മതി. നമ്മള് എന്തെങ്കിലും വരുന്നുണ്ടോ? ഇതൊക്കെ ചിലപ്പോ എപ്പോഴും നമ്മളെ കയറി പിടിക്കാവുന്ന കാര്യങ്ങളാണ്. കാരണം നമ്മുടെ ഉള്ളിൽ തന്നെ 3 ഗുണങ്ങളും എപ്പോഴും വന്നും പോയി ഇരിക്കുന്ന പറയുന്നത്. അപ്പൊ ഏതെങ്കിലും ഒരു സമയത്ത് ചിലപ്പോ രജോ ഗുണം കൂടുക എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോ ഈ കാര്യങ്ങളൊക്കെ നമ്മളുടെ ഉള്ളിൽ കയറാൻ സാധ്യതയുണ്ട്. ഓരോ ദിവസവും നമ്മൾ എന്ത് ചെയ്യണം? നമ്മള് ശ്രദ്ധിക്കുക. ഇന്ന് നമ്മൾ ആരോടെങ്കിലും അഹങ്കരിച്ചോ അതല്ലെങ്കിൽ അസൂയപ്പെട്ടോ എന്നൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ ആരോടെങ്കിലും ക്ഷമയില്ലാണ്ട് അക്ഷമയായിട്ട് പെരുമാറിയോ എന്നൊക്കെ ശ്രദ്ധിക്കുക. ഓരോ ദിവസം ചെന്നിട്ടുണ്ടെങ്കിൽ അത് ഭഗവാനോട് മാപ്പ് ചോദിച്ചിട്ട് നമുക്ക് ചെയ്യാൻ ഒന്ന് മാത്രമേ ഉള്ളൂ. ഭഗവാന്റെ നാമം ജപിക്കുക അല്ലാണ്ട് വേറൊന്നുമില്ല. ആ നാമത്തിന്റെ ബീജം നമ്മുടെ ഹൃദയത്തിലിട്ട് ഈ കീർത്തനങ്ങളും അതുപോലെ സ്മരണ എന്താ പറയാ, ഭഗവാന്റെ ഭഗവത് സേവനങ്ങളൊക്കെ ചെയ്ത് നമുക്ക് നാമജപമൊക്കെ ചെയ്ത് അതിനെ വെള്ളം ഒഴിക്കുന്നത് പോലെയാണെന്ന് പറയുന്നത്. അതൊക്കെ ഒഴിച്ചു വരുമ്പോ ഇതൊക്കെ ചെയ്തു വരുമ്പോ ആ വെള്ളം ഒഴിക്കുന്നത് പോലെയാണ് നമ്മൾ എല്ലാം ചെയ്യണത് എന്ന് പറയുന്നത്. ഒരു വിത്തിന് എങ്ങനെയാണ് വെള്ളം ഒഴിച്ചത്, അത് വളരാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യാതെ പോലെയാണെന്ന് പറയുന്നത്. വളർന്ന് വളർന്ന് ഭഗവാന്റെ പാദത്തിൽ എത്തും എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ അതേപോലെ നമുക്കും അതേപോലെ ചെയ്തിട്ട് നമ്മുടെ ഉള്ളിലുള്ള ഈ ആസുരിക ഭാവങ്ങളാണിത്, അല്ലാണ്ട് നല്ല ഭാവമൊന്നുമല്ല ഈ 3. അപ്പൊ ഈ ആസുരിക ഭാവങ്ങളെ നമുക്ക് ഇല്ലാതാക്കാൻ കഴിയും എന്നാണ് ആചാര്യന്മാർ പറഞ്ഞു തരുന്നത്. നമുക്ക് തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. നമ്മുടെ ജീവിതം എടുത്ത് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നമ്മൾ എങ്ങനെയാണ് എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യങ്ങളുള്ളൂ. പിന്നെ എന്താ പറയാനുള്ളത്? അഹങ്കാരത്തിന്റെ ഇത് പറയണ അഹങ്കാരം അസൂയ അക്ഷമയൊക്കെ ആയിട്ട് നമുക്ക് ധ്രുവ ചരിതത്തില് കണ്ട് ധ്രുവൻ എന്താണ് ചെയ്യുന്നത്? ധ്രുവൻ ശരിക്ക് ഉത്താനപാദന്റെ മകനാണ്. ഉത്താനപാദന്റെയും സുനിധിയുടെ മകനാണ്. ഈ ഉത്താനപാദന് 2 ഭാര്യമാരാണ്. ഒന്ന് സുരുചിക്ക് മകനുണ്ട്, സുരുചിക്ക് ഒരു മകനുണ്ട്, സുനീതിക്ക് മകനുണ്ട്. പക്ഷെ കൂടുതൽ സ്നേഹം ഉത്താനപാദന് ഈ സുരുചിയുടെ കൂടെയാണ്.
അപ്പൊ അത് മാത്രല്ല സുരുചി കുറച്ച് അഹങ്കാരി അതുപോലെ അസൂയൊക്കെ ഉള്ള ഒരു വ്യക്തിയാണ് സുരുചി. സുരുചിയുടെ മകൻ ഉത്തമൻ അച്ഛന്റെ മടിയില് ഉത്താനപാതനായ അച്ഛന്റെ മടിയില് ഉത്തമൻ ആയ ആ സഹോദരൻ ഇരിക്കുന്ന കണ്ടപ്പോ 5 വയസ്സായിട്ടുള്ള ധ്രുവനെ അപ്പോ തനിക്കും അച്ഛന്റെ മടിയിൽ ഇരിക്കണമെന്നുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ് അവിടേക്ക് കയറി വരുന്നത്. അത് കണ്ട് കയറാൻ വേണ്ടി നിന്നപ്പോഴാണ് ഈ അമ്മ സുരുചി അമ്മ ഈ കുട്ടിയെ ഒരുപാട് ആക്ഷേപിച്ചിട്ട് എനിക്കതിനുള്ള യോഗ്യതയൊന്നും ഇല്ല എന്ന് പറയണത് ആരോടാന്ന് ആലോചിക്കണം. 5 വയസ്സായ ഒരു കുട്ടിയോടാണ്. എന്നിട്ട് ആ കുട്ടീനെ അവിടുന്ന് സങ്കടപ്പെടുത്തി പറഞ്ഞേക്കാണ്. അപ്പൊ അങ്ങനെ സങ്കടപ്പെടുത്തി പറഞ്ഞയച്ചിട്ട് കുട്ടി പോണത് കുട്ടിയുടെ അമ്മയുടെ അടുത്തേക്കാണ്. അപ്പൊ അമ്മയുടെ അടുത്തേക്ക് സങ്കടത്തോടു കൂടി ചെല്ലുമ്പോ സുനീതി അമ്മ ചോദിക്കുകയാണ്, എന്താ മോനെ എന്താ പറ്റി, എന്താ സങ്കടം എന്ന് ചോദിക്കുമ്പോ സുനീതിയോട് പറയണ ഇങ്ങനെ അമ്മ ചെറിയമ്മ ചെയ്തു എന്നുള്ളത് പറയാണ്. അപ്പൊ സുനീതി തിരിച്ചെന്താ പറയണ്, അത് അങ്ങ് പറഞ്ഞോട്ടെ, ഇന്ന് കഷ്ടപ്പാടുകളൊക്കെ വരുമ്പോ നമുക്ക് ആശ്രയിക്കാനുള്ളത് ഭഗവാനെയാണ്. അപ്പൊ അത് അവിടെ അങ്ങനെ പറയാന് ആ സുനീതിക്ക് കഴിഞ്ഞത് എന്താ വെച്ചാല് ആ സുനീതിയുടെ ഉള്ളില് ഭക്തിയുണ്ട്. അതുകൊണ്ടാണ് സുനീതിക്ക് അങ്ങനെ പറയാൻ കഴിഞ്ഞത്. അവിടെ സുരുചിനെ നോക്കിയല്ലോ, സുരുചിക്ക് ഈ വക കാര്യങ്ങളൊന്നും ഇല്ല. ഭക്തി എന്ന് പറയുന്നത് ലേശം തൊട്ട് തീണ്ടിയിട്ടില്ല. അതുകൊണ്ടാണ് സുരുചി അങ്ങനെ പറയാൻ കാരണം. അപ്പൊ പിന്നെ സുനീതി ഇത് പറഞ്ഞപ്പോ കുട്ടി അത് കേൾക്കാണ്. അമ്മ പറഞ്ഞതൊക്കെ കേട്ടുകൊണ്ട് 5 വയസ്സായ കുട്ടി കേട്ടുകൊണ്ടിരിക്കുക. അപ്പൊ എങ്ങനെ പോണം, എവിടെ പോണം, കാട്ടിൽ പോയി തപസ് ചെയ്യണം എന്ന് പറയുമ്പോ 5 വയസ്സായ കുട്ടിയായി തപസ് ചെയ്യാൻ പോവാണ്. അങ്ങനെ പോകുമ്പോഴാണ് നാരദ മഹർഷീനെ കാണുന്നത്. നാരദ മഹർഷി എന്താ എദൃച്ഛയാൽ കണ്ടു എന്ന് പറയാം. പക്ഷെ എദൃച്ഛയാൽ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഭഗവാന്റെ ഒക്കെ കാരുണ്യം കൊണ്ടാണ് അവിടെ നാരദ മഹർഷി എത്തുന്നത്. അങ്ങനെ നാരദ മഹർഷിനെ കാണുന്നു. നാരദ മഹർഷി ചോദിച്ചറിയണു. അപ്പൊ തപസ് എന്താ പറയാ, അത് ചെയ്യാണ്ട് കുട്ടീനെ 5 വയസ്സായ കുട്ടിയല്ലേ, അപ്പൊ അതൊന്നും സമ്മതിക്കണില്ല. കുട്ടി അമ്മ പറഞ്ഞു തന്നെ ചെയ്യണം എന്നുള്ള അതിലാണ്. അപ്പൊ ധ്രുവന്റെ ഉള്ളില് എന്താ വെച്ചാല് ഈ സ്ഥാനമാനങ്ങൾ കിട്ടണം എന്നുള്ള ഒരു ചിന്തയിലാണ് ധ്രുവൻ പോണ്ടായിരുന്നത്. അവിടുന്ന് ചെന്ന് പിന്നെ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. തപസ് എങ്ങനെ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് പിന്നെ എവിടെ പോകേണ്ടത് വെച്ചാൽ മധുവനത്തിലാണ്. അവിടെ നിത്യം ഹരി ഉണ്ടെന്ന് പറയും. ഭഗവാൻ എപ്പോഴും അവിടെ ഉണ്ട് അത്രേ. അവിടെ പോയിട്ട് ചെയ്യാനാ പറഞ്ഞത്. അവിടെ പോയിട്ട് അതുപോലെ ഒരു മന്ത്രം ഉപദേശിച്ചു കൊടുത്തു, ഓം നമോ ഭഗവതി വാസുദേവായ എന്നുള്ളത്. അത് ചൊല്ലിക്കൊണ്ടാണ് 5 മാസം അദ്ദേഹം ഈ ചെറിയ കുട്ടി എന്താ പറയാ ആദ്യത്തെ മാസത്തില് കുറച്ച് ഫലങ്ങളൊക്കെയും കഴിച്ചു. പിന്നെ അതിങ്ങനെ പറയണ്ട എല്ലാ ദിവസമൊന്നും ഇല്ല, അതിന് ആഴ്ചയിൽ ഇത്ര ദിവസമായിട്ടൊക്കെയാണ് കഴിച്ചിരുന്നത്. പിന്നത്തെ മാസം ഇലകൾ കഴിച്ചിട്ടും പിന്നെ വെള്ളം കുടിച്ചിട്ട് പിന്നെ വായു മാത്രം ഭക്ഷിച്ചിട്ട് ലാസ്റ്റ് ഒന്നും കഴിക്കാണ്ടായപ്പോഴാണ് ദേവന്മാർക്കൊക്കെ ബുദ്ധിമുട്ടായിട്ട് ദേവന്മാരൊക്കെ എന്താണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവണ, എല്ലാവർക്കും ശ്വാസം മുട്ടല് തുടങ്ങിയപ്പോഴാണ് ഭഗവാനെ കണ്ടിട്ട് പറയണത് ഇങ്ങനെ ഒരു 5 വയസ്സായ കുട്ടിയുടെ തപസ്സിനെ പറ്റിയിട്ട് അതെങ്ങനെയും ഇതാക്കിയിട്ട് ഇപ്പൊ ഇതൊക്കെ മാറ്റണം എന്ന് പറഞ്ഞ് അവര് ഭഗവാന്റെ അടുത്ത് പോവലും പിന്നെ ഭഗവാൻ അവിടെ വന്ന് കുട്ടിക്ക് പറഞ്ഞ് എന്താ പറയാ ആ കുട്ടിക്ക് വരം കൊടുത്തു, ചോദിച്ചതൊക്കെ കൊടുക്കുകയും ചെയ്തു. അങ്ങനെ പോയി വീട്ടിലെത്തി അവിടെ എത്തുമ്പോ എന്താണ് കൊട്ടാരത്തില് ഒരുപാട് സന്തോഷത്തിലാ. ഈ സുരുചി എന്ന് പറഞ്ഞ അമ്മയടക്കം കുട്ടിയെ വാരി പുണർന്നു എന്നാ പറയുന്നത്. കാരണം എന്താ, ഇവിടെ ഭക്തി വരുമ്പോ നമുക്ക് അവിടെ നമ്മുടെ കൂടെയുള്ളവരായാലും നമ്മളെ ഒരാൾ ചെയ്യണ കാണുമ്പോൾ മറ്റുള്ളവർക്കും അത് അവരേനെയും കുറച്ചൊരു ഇത് ചെയ്യും. അപ്പൊ ഭക്തിയുള്ള ഒരു കുട്ടിയാണ് ഇപ്പൊ ധ്രുവൻ. ഭഗവാന്റെ കാരുണ്യമുള്ള കുട്ടിയാണ്, അനുഗ്രഹമുള്ള കുട്ടിയാണ്. അപ്പൊ അതുകൊണ്ട് സുരുചിയുടെ ഉള്ളിലുള്ള അസൂയൊക്കെ ഇല്ലാണ്ടായി തുടങ്ങി. അവിടുന്ന് പിന്നെ എന്താ പറയാ കുറെ രാജ്യം ഭരിക്കാനൊക്കെ ഉള്ള അപ്പോഴേക്കും വലുതായതിനു ശേഷമാണ് അതൊക്കെ സംഭവിക്കുന്നത്. അതിനിടയിൽ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം കൂടി പറയുമ്പോൾ നമുക്ക് നേരം ഉണ്ടായിന്ന് വരില്ല. അതുകൊണ്ടാണ് പിന്നീട് ഉത്തമൻ എന്ന് പറഞ്ഞ സഹോദരൻ ഒരു യക്ഷനാൽ കൊല്ലപ്പെടുകയും ചെയ്തു. അതോടുകൂടി അത് കേട്ടോട് കൂടിയിട്ട് ധ്രുവന് ഒരുപാട് എന്താ പറയാ ക്ഷമയൊന്നും ഇല്ലാണ്ടായി. അവിടെ കുറച്ച് അഹങ്കാരം വന്നു. എനിക്ക് കുറെ ഭഗവാന്റെ കാരുണ്യം ഉണ്ട് എന്നുള്ള ഒരു അഹങ്കാരമൊക്കെ ഉണ്ടായി അവിടെ. അങ്ങനെയാണ് പിന്നെ യുദ്ധത്തിന് പുറപ്പെടുന്നതും. പിന്നീട് ആ യുദ്ധം അങ്ങനെ നടന്നുകൊണ്ട് ഒരുപാട് എന്താ പറയാ ഒന്നും അറിയാത്ത കുറെ ആൾക്കാരാണ് അവിടെ മരിച്ചു വീണത്. അപ്പൊ അതൊക്കെ കണ്ടപ്പോ മുത്തച്ഛനായ സ്വയംഭൂമനുവിന്റെ മകന്റെ മകനാണ് ഈ നമ്മുടെ ധ്രുവൻ. അപ്പൊ
മനു കുറെ സ്വയംഭൂ മനു കുറെ മഹർഷിമാരും കൂടി വന്നിട്ട് ഉപദേശം കൊടുക്കണം. ആ നേരത്ത് ഉപദേശം കൊടുക്കുന്നപ്പോ അത് പിന്മാറിയിട്ട് മുത്തച്ഛൻ പറഞ്ഞത് കേൾക്കുന്നുണ്ട്. അത് കാരണം എന്താ, അല്ലെങ്കിൽ ഇവിടെ കേൾക്കാനുള്ള ഒരു വഴി ഉണ്ടാവില്ല. അവിടെ അഹങ്കാരത്തിന് കുറച്ചൊരു ഇതുകൊണ്ടാണ് യുദ്ധത്തിന് പോയത്. പക്ഷെ മുത്തച്ഛൻ പറയുന്നത് കേൾക്കണ എന്താ വെച്ചാല് അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഭക്തിയുണ്ട്, ഭഗവാനുണ്ട് കൂടെ. അപ്പൊ അതുകൊണ്ട് പറയുമ്പോ നമുക്ക് തെറ്റ് ചെയ്യുമ്പോഴും നമ്മൾ തെറ്റ് വന്നു നമ്മുടെ കയ്യിലെങ്കിൽ അത് മറ്റൊരാൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് അതിൽ നിന്ന് പിന്മാറി പോവുക. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മുടെ എന്താ പറയാ ഭക്തിയുടെ കാര്യത്തിലും അല്ലെങ്കിൽ സാത്വികരുടെ കാര്യത്തിലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് അത് ഇല്ലാണ്ടാക്കാന് ഭഗവാൻ കൂടെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഭക്തിയുടെ സേവനം നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് അതിനെ ഇല്ലാണ്ടാക്കാന് പറ്റുമെന്നുള്ളതാണ്. അതിൽ നിന്ന് നമുക്ക് പിൻവാങ്ങാനും കഴിയും. നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്തു വെച്ചെങ്കിൽ അങ്ങനെ ഉള്ള ഒരു ഇതും കൂടിയാണ് അവിടെ കാണുന്നത്. പിന്നീട് ധ്രുവൻ അവിടെ നിന്ന് ധ്രുവന് പിന്നെ ഈ കുബേരന്റെ, ഇവരൊക്കെ ഒരേ ഇതിൽ വന്നു, കുബേരൻ, യക്ഷൻ, അവരൊക്കെ ഓരോ ഇതിൽ വരണവരാണ്. അപ്പൊ കുബേരൻ വന്നിട്ട്, കുബേരൻ ഇദ്ദേഹത്തിന്റെ അടുത്തേക്ക് വന്നു എന്ന് പറയുന്നത്, ധ്രുവ മഹാരാജിന്റെ അടുത്തേക്ക് വന്നിട്ട് കാണാൻ വന്നു എന്ന് പറയുന്നത്. എന്താ വെച്ചാല് ആ ക്ഷമ കണ്ടിട്ട് മുത്തച്ഛൻ വന്ന് പറഞ്ഞപ്പോ അത് നിർത്തിയല്ലോ, ആ യുദ്ധം നിർത്തി, എത്ര പേര് കൊല്ലപ്പെട്ടിരുന്നു. അപ്പൊ അത് കണ്ടപ്പോ കുബേരന് ഈ ധ്രുവനോട് ഒരുപാട് തോന്നിയിട്ട് വന്നതാണ്, താല്പര്യം തോന്നിയിട്ടാണ് വന്നത്. എന്നിട്ട് പറയുന്നുണ്ട് എന്താ വേണ്ടത് വെച്ചെങ്കിൽ പറഞ്ഞോളാം. അങ്ങനെ കുബേരൻ ചോദിക്കണം എന്ത് വരാ വേണ്ടത് എന്നുള്ളതൊക്കെ. എന്നിട്ട് കുബേരൻ പറയുന്നുണ്ട് എനിക്കറിയാം ഭഗവാൻ വിഷ്ണുവിന്റെ അനുഗ്രഹം ഒരുപാടുള്ള ആളാണ് എന്നുള്ളതൊക്കെ അറിയാന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കുബേരനും ഈ കുട്ടിക്ക് ഈ ധ്രുവ മഹാരാജാവിന് അനുഗ്രഹം കൊടുക്കാണ്. പക്ഷെ കുറെ മനസ്സിലായി കിട്ടിയ ഈ എന്താ പറയാ ഈ കൊട്ടാരായാലും ബന്ധുക്കളും സ്വന്തക്കളും ഭാര്യയും മക്കളും ഒക്കെ ആയിട്ട് ഇനി ഞാൻ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ടാണ് പിന്നീട് ബദരികാശ്രമത്തിലേക്ക് തപസ്സിന് പോണതൊക്കെ. അപ്പൊ ഇതിൽ നിന്നൊക്കെ മനസ്സിലായി നമുക്ക് ഈ അഹങ്കാരമൊക്കെ ഉണ്ടാവുന്നത് നമുക്ക് ഇതൊക്കെ വരുമ്പോഴാണ് അഹങ്കാരം ഉണ്ടാവുന്നത്. ചിലപ്പോ ചോദിക്കാം ഭക്തിയുള്ള ഉണ്ടായല്ലോ, സ്വത്തും ഇതൊക്കെ വിദ്യാഭ്യാസമൊക്കെ ഉള്ളവരുണ്ടല്ലോ, പക്ഷെ അവരുടെ അടുത്തത് ഇത് കാണാത്തത് എന്തുകൊണ്ടാ വെച്ചാല് ഭഗവാനെ ഒരുപാട് അവര് കൂട്ടുപിടിച്ചിട്ടായിരിക്കണം. അവര് ഭഗവാന്റെ ദാസന്മാരായിട്ടാണ് അവര് കഴിയുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ വക ദോഷങ്ങളൊന്നും അവരെ ബാധിക്കില്ല. അതൊക്കെയാണ് നമുക്ക് ഈ ഭക്തിയുടെ എന്താണ് പറയാ സാത്വികമായിട്ടുള്ള ഇത്. സാത്വികതയിലെ ഈ ക്ഷമയിലും അസൂയ, അഹങ്കാരം ഇതൊക്കെ വളരാണ്ട് നോക്കേണ്ട കാര്യങ്ങൾ എന്ന് പറയുന്നതും എന്താ പറയുക ഭഗവാന്റെ ആ ഒരു ഭഗവാനോടുള്ള നമ്മുടെ ആ മുൻഗണന ഭഗവാനെ നമ്മുടെ ജീവിതത്തിൽ കൊടുത്തുകൊണ്ട് ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ട് അതുപോലെ നമ്മുടെ ആചാര്യന്മാര് പറഞ്ഞ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് എല്ലാം ഇല്ലാതാക്കാൻ കഴിയും പതുക്കെ പതുക്കെ എന്നുള്ളതാണ്. പിന്നെ നമുക്ക് എന്താ പറയാനുള്ളത്, പിന്നെ അങ്ങനെ നോക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് ഇപ്പോ ദാമോദര മാസമാണ്. ദാമോദര മാസത്തിൽ നമുക്ക് അവിടെയും ഒരു അഹങ്കാരം നമുക്ക് കാണാം. യമളാർജുനന്മാര്, അതായത് ആ കുബേരന്റെ പുത്രന്മാരായ മണിഗ്രീവനും പിന്നെ ആരാ ഒരാളും കൂടിയില്ലേ, അദ്ദേഹത്തിന്റെ പേര് പോയി, നളകൂമ്പരനും അതുപോലെ മണിഗ്രീവനും. അവര് രണ്ടുപേരും അതേപോലെ കുറെ അഹങ്കാരികളായിരുന്നു. അവർക്ക് ഈ പറഞ്ഞ പോലെ കുബേരന്റെ മക്കളാണ്, സ്വത്തൊക്കെ നല്ലോണമുള്ള അവരെയാണ് ആൾക്കാർ ഇതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് സേവിക്കണത് എന്നുള്ള ഒരു അഹങ്കാരമൊക്കെ വന്നു. ശരിക്ക് അവര് മഹാദേവനെ ഭജിക്കുന്നവരാണെന്ന് പറയുന്നത് കുബേരനൊക്കെ. അപ്പൊ അവർക്കുടെ ഉള്ളിൽ അങ്ങനെ വരാൻ പാടാത്ത കാര്യങ്ങളാണ്. എന്നാൽ അവരുടെ ഉള്ളിൽ അങ്ങനെ വന്നിട്ട് അവര് കൈലാസത്തിനടുത്തുള്ള മന്ദാകിനി, അവിടെ ഒരു നദിയുണ്ട്, അതിലാണ് അവിടെ പോയിട്ടാണ് അവര് അവരുടെ എന്താ പറയാ ഈ കാമലീലകളൊക്കെ ആടിയത്. അതും കുറെ സ്ത്രീകളുമായിട്ട് മദ്യം കുടിച്ചിട്ട് അത് അഹങ്കാരത്തിന്റെ ഒരു ഇതാണ് അവിടെ കാണിച്ചത്. എന്നിട്ട് പിന്നെ എന്താ പറയാ ആ സമയത്താണ് നഗ്നരായിട്ടാണ് പറയുന്നത്, നഗ്നരായിട്ട് ചെയ്തു എന്ന് പറയുന്നത്. അത് നമ്മൾ ചെയ്യാൻ പാടാത്ത കാര്യങ്ങളൊക്കെയാണ് അവിടെ ചെയ്തത്. അപ്പൊ ആ നദിക്കുള്ള പരിശുദ്ധ, അതേപോലെ ആ സ്ഥലം അതൊക്കെ നമ്മൾ അവരവിടെ നോക്കിയിട്ടില്ല. അപ്പൊ അവിടേക്ക് നാരദ മഹർഷി വരികയാണ്. നാരദ മഹർഷി അത് കണ്ടപ്പോ ഇവരെന്നെ ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല, ഇവരെ ഇങ്ങനെ വിട്ടു കഴിഞ്ഞാൽ ലോകത്തിന് തന്നെ ദോഷങ്ങൾ വരുള്ളൂ എന്നത് കൊണ്ടാണ് അവിടെ ഒരു ശാപം കൊടുക്കുകയും ചെയ്തു. ആ ശാപം കാത്തിട്ടാണ് പിന്നീട്
നമ്മുടെ മരങ്ങളായിട്ട് എന്താ പറയാ, മരങ്ങളായിട്ടാണ് ശാപം കൊടുത്ത്, മരങ്ങളായിട്ട് നിൽക്കട്ടെ നിങ്ങളെന്ന്. അപ്പൊ അങ്ങനെ ശാപം കിട്ടിയപ്പോഴാണ് ഇവർക്ക് കണ്ണ് തുറന്ന. ഇതിങ്ങനെ ശാപം വന്ന അതിന്റെ മുന്നേ അവരങ്ങനെയൊന്നും ശ്രദ്ധിക്കണില്ല. ഞങ്ങൾ ഇതൊക്കെ ചെയ്തു എന്നുള്ളതൊന്നും ചിന്തിക്കണില്ല. അപ്പോഴും നാരദ മുനി മഹർഷിയുടെ മുന്നിൽ വന്ന് നിൽക്കുമ്പോഴും അവര് നഗ്നരായിട്ട് വന്നു എന്നാ പറയുന്നത്. കൂടെ ഉണ്ടായിരുന്നവരൊക്കെ വസ്ത്രമൊക്കെ എടുത്തു കൊടുത്തു. ഇവരൊന്നും അത് ചെയ്തില്ല. പിന്നെ ശാപം ലഭിച്ചപ്പോ അവർക്ക് കണ്ണു തുറന്നു ശരിക്കും. പിന്നെ അവര് ശാപം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് അപേക്ഷിക്കണം. പിന്നെ അപ്പോഴാണ് പറയണത് ഇങ്ങനെ കൃഷ്ണൻ വരും അപ്പൊ വൃന്ദാവനത്തില്. അപ്പൊ നിങ്ങൾ അവിടെ നിങ്ങൾ വരണത് വരെ അവിടെ 2 നീർമരുത്തുക്കളായിട്ട് നിൽക്കുന്ന പറഞ്ഞത്. അങ്ങനെ അവരവിടെ അന്ന് തൊട്ട് നിന്നിട്ടാണ് ഇപ്പൊ ഈ എന്താ പറയാ നമ്മുടെ ദാമോദര ലീല ആടിയത് തന്നെ അവർക്ക് വേണ്ടിയിട്ടായിരുന്നു ശരിക്കും. അവർക്ക് നാരദ മഹർഷി എന്ന് പറയുന്നത് ഭഗവാന്റെ ഏറ്റവും വലിയ ഭക്തനാണ്. അപ്പൊ ആ ഭക്തന്റെ ഭക്തൻ പറഞ്ഞിട്ടുള്ളതാണ് അന്ന് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ശാപം മോക്ഷം കിട്ടുന്നത്. അത് സത്യമാക്കാൻ കൂടി വേണ്ടിയിട്ടാണ് ആ ഒരു ലീല ആടിയത് എന്നാ പറയുന്നത്. അപ്പൊ ആ ലീല ഒരലില് അമ്മ യശോദമ്മ കെട്ടിയിടലും പിന്നെ ഒരലില് കെട്ടിയിട്ടിരിക്കുമ്പോ ഇനി ഞാൻ എന്താ ചെയ്യണ്ടത്, എനിക്ക് വെണ്ണയൊന്നും ഇനി എടുക്കാൻ പറ്റില്ല, ആ വിധത്തിലല്ലേ എന്നെ കെട്ടിയത്, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് അങ്ങനെ ചിന്തിക്കുമ്പോഴാണ് ഇവരെ കാണുന്നത്. അങ്ങനെയാണ് ഒരല് വലിച്ച് ഈ മരങ്ങളുടെ നടുക്ക് കൂടെ വരികയും അത് കടപുഴകി വീഴ്ത്തുകയും ചെയ്തിട്ടുള്ളതെന്ന് പറയുന്നത്. അപ്പോഴാണ് ഇവര് അതിന്റെ ഉള്ളിൽ നിന്ന് വന്നിട്ട് പുറത്തേക്ക് വന്നിട്ട് എന്താ പറയാ സ്തുതിക്കുന്നത്. ഭഗവാനെ സ്തുതിക്കുന്നുണ്ട് അവര്. അങ്ങനെ സ്തുതിക്കണം. അതെന്താ വെച്ചാൽ നമുക്ക് നോക്കാം സ്തുതി. വാണി ഗുണാനുകഥനെ ശ്രേണൗകദായം ഹസ്തൗ ച കർമ്മസു മനസ്തവ പാദയോർന സ്മൃത്യാസിരസ്തോ നിവാസ ജഗൽ പ്രണാമോ ദൃഷ്ടി സദാ ദർശനേസ്തു ഭവത്തനൂനാം. ഹേ ഭഗവാൻ, ഞങ്ങളുടെ വാക്ക് അങ്ങയുടെ ഭക്തവാത്സല്യാദികളായ മഹാഗുണങ്ങൾ കീർത്തിക്കുന്നതിന് വ്യാപരിക്കുമാറാകട്ടെ. പിന്നെന്താണ്, അങ്ങയുടെ അങ്ങയുടെ കഥ ലോകത്തിലൊക്കെ കാതുകൾ കൊണ്ട് ആ കാതുകള് അങ്ങയുടെ കഥ കേൾക്കുന്നതിൽ താല്പര്യം ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. പിന്നെ ഞങ്ങളുടെ കാതുകൾക്ക് അങ്ങനെയുള്ള ഒരു അനുഗ്രഹം തരണം. അതുപോലെ ഞങ്ങളുടെ കൈകള് ഭഗവാന്റെ ക്ഷേത്രങ്ങൾ അടിച്ചു തെളിക്കാനും പൂജാ പുഷ്പങ്ങൾ ശേഖരിച്ച് തുടങ്ങിയ ആ വ്യാപാരങ്ങൾ അനുഷ്ഠിക്കാനുള്ള അനുഗ്രഹം തരണം. പിന്നെ മനസ്സ് ഭഗവാനെ സ്മരിച്ചു കൊണ്ടിരിക്കണം. ശിരസ് ഭഗവാൻ വസിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം പോയി നമസ്കരിക്കുന്നതിൽ ഏർപ്പെടണം. കണ്ണുകൾ ഭഗവാന്റെ വിഗ്രഹവും അതുപോലെ ഭഗവാന്റെ സജ്ജനങ്ങളെയും കാണാൻ കഴിയണം. അങ്ങനെ ഞങ്ങളുടെ ഈ സർവ്വ അവയവങ്ങളും ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ മുഴുവൻ അനുഗ്രഹിക്കണം എന്നാണ് അവര് പറയണത് തന്നെ. നമുക്കും അതൊക്കെ തന്നെ പറയാനുള്ളത്. നമ്മള് ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇത്രയും അഹങ്കാരമൊക്കെ വന്നിട്ട് അവർക്ക് മനസ്സിലായി എന്താണ് ഇനി ചെയ്യേണ്ടത് എന്നുള്ളത്. അപ്പൊ നമ്മളും അതേപോലെ ഭഗവാന്റെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയാണെങ്കിൽ നമുക്കും നമ്മുടെ ഉള്ളിലുള്ള ഈ ആസുരിക ഭാവങ്ങളൊക്കെ ഇല്ലാതാക്കാൻ കഴിയും എന്നുള്ളതാണ് മനസ്സിലാക്കിയിട്ട് നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യുക. പിന്നെന്താ പറയാനുള്ളത്? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. കഴിഞ്ഞു മാതാജി? മാതാജി, ഇനി പറയാൻ നിന്ന് ഇനി സമയം കൂടുതലായിട്ട് വരും. കുറവ് ഉണ്ടാവില്ല, സമയം കുറഞ്ഞുമായിട്ട് വരും പറയും. മാതാജി എന്നെ ഒന്ന് ഹോസ്റ്റ് ആക്കാവോ? ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ ഹരേ രാമ. Family defense